അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നെമ്മീൻ, അതായത് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോകുന്ന നമ്മുടെ ഫിഷിന് നമ്മൾ വരയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. വര ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ ഒരു മസാല എല്ലാം നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് നന്നായിട്ട് ഫില്ല് ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ വരയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ഒരു സൈഡ് വരയിട്ട് കഴിഞ്ഞു, ഇനിയിപ്പോൾ അപ്പുറത്തെ സൈഡും അതേപോലെ വരയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും വരയിട്ടു. മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്, കഴുകി വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ്, കുരുമുളകൊക്കെ പുരട്ടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്തുകൂടി ആവശ്യത്തിന് കുരുമുളക് ഇട്ടു. ഇനി നമ്മൾ അതിൻ്റെ പുറത്തോട് ചേർക്കാനായിട്ട് പോകുന്നത് നാരങ്ങ നീരാണ്. ഞാനിവിടെ ഏകദേശം ഒരു മീനിൻ്റെ ഒരു സൈഡിന് ഹാഫ് നാരങ്ങ എടുക്കുന്നുണ്ട്, അതായത് ഒരു നാരങ്ങയുടെ പകുതി. അപ്പം ഒരു സൈഡ് നമ്മൾ നന്നായിട്ട് ഉപ്പും കുരുമുളകും നാരങ്ങ നീരും എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ സൈഡും അതേപോലെ തന്നെ ഉപ്പും ആവശ്യത്തിന്, ഞാനിവിടെ അങ്ങനെ കണക്കൊന്നും നോക്കിയിട്ടില്ല, ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. അടുത്ത ബാക്കി നാരങ്ങയും കൂടി നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുകയാണ്. നാരങ്ങ നീരും എല്ലാം നമ്മൾ ആ വരയിട്ടില്ല അതിവിടെയൊക്കെ നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് പറഞ്ഞ പോലെ തന്നെ മീനിൻ്റെ വയറിനകത്ത് നന്നായിട്ട് ഈ പറഞ്ഞ നമ്മുടെ ഉപ്പും കുരുമുളകും എല്ലാം നന്നായിട്ട് പുരട്ടി വയ്ക്കാം. നാരങ്ങ നീരും എല്ലാം കൂടി നന്നായിട്ട് നമ്മൾ പുരട്ടി വയ്ക്കുകയാണ്. ശരിക്കും ഒരു 15 മിനിറ്റോളം ഇതിങ്ങനെ വച്ചിരിക്കണം, മാരിനേറ്റ് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ ആ ഉപ്പിൻ്റെയും കുരുമുളകും എല്ലാം അതിലോട്ട് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഏകദേശം ഒരു 15 മിനിറ്റോളം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കാം. നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹെർബൽ ഫിഷിനായിട്ടുള്ള മസാല തയ്യാറാക്കാൻ പോവാണ്. ഇവിടെ കറിവേപ്പില ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഇതാണ് കാന്താരി മുളക് മുഴുവൻ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങയുടെ ഇലയാണിത്, നാരകത്തിൻ്റെ ഇല. അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് പുളിയിലയാണ്. പുളിയില എടുക്കുമ്പോൾ ഭയങ്കര മണവും ഒക്കെയാണ്. പുളിയില നല്ല തളിര് പുളിയിലയാണ്. പുളിയില നാരകത്തിൻ്റെ ഇലയ്ക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് ഏതിൻ്റെ ഫ്ലേവറാണോ വേണ്ടാന്ന് തോന്നുന്നത് അത് കുറച്ച് ചേർത്താൽ മതി. പുളിയില ചേർത്തു. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നല്ല തളിര് മാവിലയാണ്. മാവിലയും ഭയങ്കര മണമാണ്. വരയിട്ട സ്ഥലങ്ങളിലും തലയുടെ അവിടെയും വയറിൻ്റെ അവിടെയും വാലിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം നമുക്ക് കിട്ടുകയുള്ളൂ. ശരിക്കും ആ ഒരു നാരകത്തിൻ്റെ ഫ്ലേവർ ആയിക്കോട്ടെ, ആ മാവിലയുടെ ആയിക്കോട്ടെ, ഭയങ്കര പുളിയില ഭയങ്കര ടേസ്റ്റിയാണ് ഇത് നമുക്ക് പ്രിപ്പയറായി കിട്ടുമ്പോൾ. അപ്പോൾ നമ്മൾ നല്ല സൈഡും നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് വാഴയിലയിൽ പൊതിയാനായിട്ട് പോവാണ്. വാഴയിലയിൽ പൊതിയുന്ന എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഒരു വാഴയിൽ നമ്മൾ ആ ഫിഷ് ഇട്ട് മസാല ചെയ്ത ആ ഒരു വാഴയിലയിൽ തന്നെ ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. രണ്ട് സൈഡും മടക്കി ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ അടിയിലായിട്ട് നമ്മൾ വേറൊരു വാഴയിലയും കൂടി വയ്ക്കുകയാണ്. ഇതിൻ്റെ അടിയിലായിട്ട് വേറൊരു വാഴയിലയും കൂടി വെച്ചിട്ട് ഈ നമ്മൾ മീനിനെ എടുത്ത് ആ വാഴയിലയുടെ മുകളിൽ വെച്ച് നന്നായിട്ട് കവർ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. ഇനി നമ്മൾ 4 സൈഡും കവർ ചെയ്യാനായിട്ട് പോവാണ്. വാഴയില നേരത്തെ വാട്ടി വെച്ചിരുന്നതാണ്. 4 സൈഡ് നമ്മൾ കവർ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുൾ
അപ്പോൾ നമ്മളിവിടെ ഫിഷ് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു ആവിയെല്ലാം പറന്ന് വരുന്നത്. ശരിക്കും ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര മണമാണ്. നമ്മുടെ പുളിയിലയുടെയും നാരകത്തിൻ്റെ ഇലയുടെയും മാവിലയുടെയും എല്ലാം ഭയങ്കര ഒരു ഫ്ലേവറിൻ്റെ ആ ഒരു മണമാണ് നമുക്ക് കിട്ടുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്കത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മെല്ലെ ഈ വാഴയിലൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. ശരിക്കും ആ ഒരു മീനിൻ്റെ അത് പൊള്ളിച്ചത് ഈ വാഴയിലേക്ക് എടുത്ത് മാറ്റുമ്പോഴത്തേക്കും ഭയങ്കര ആ ഒരു ഫ്ലേവറിൻ്റെ മണമൊക്കെയാണ്. ശരിക്കും കഴിക്കാൻ തോന്നും. മീന് പൊട്ടിപ്പോവാണ്ട് വേണം. നമ്മൾ നെമ്മീനാണ് യൂസ് ചെയ്യുക. അപ്പം ഒരുപാട് കട്ടി കുറഞ്ഞ പഞ്ഞി പോലത്തെ മീനാണ്. അപ്പോൾ നമുക്ക് ആ മീന് പൊട്ടിപ്പോവാണ്ട് പതുക്കെ ഓരോ ഭാഗങ്ങളിലായിട്ട് വാഴയില മാറ്റാം. തലയുടെ അവിടുത്തെ വാഴയിലയുടെ കെട്ടൊക്കെ ഞാൻ അഴിച്ചെടുക്കുന്നുണ്ട്. വാഴയിലെല്ലാം മാറ്റി കഴിഞ്ഞു. നമ്മുടെ മീൻ ഇതാണ്. നമ്മൾ ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ പൊള്ളിച്ച മീൻ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതേ നമ്മുടെ കണ്ടിലെ ഹരിയാലി ചിക്കനും മീൻ പൊള്ളിച്ചതും ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഹരിയാലി ചിക്കനും ഹെർബൽ ഫിഷ് പൊള്ളിച്ചതും എല്ലാം ഇവിടെ റെഡി ആയിരുന്നു. ഞാൻ കഴിച്ചു നോക്കാനായിട്ട് പോവാണ്. ആദ്യം ചിക്കൻ എടുത്ത് വയ്ക്കാം. ഹരിയാലി ചിക്കൻ അടിപൊളി. നമുക്ക് ഫിഷ് കഴിച്ചു നോക്കാം. ഫിഷ് ഞാൻ റൈസിൻ്റെ കൂടെ കഴിക്കുന്നില്ല, എല്ലാം നോർമലായിട്ട് കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കുറച്ച് എരി കൂടിയിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്പൈസി കൂടി ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതേപോലത്തെ വീഡിയോസുമായിട്ട് കാണാം. അതുവരേക്കും അപ്പോൾ നമ്മൾ ഇത് ഫുൾ കെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ഒരു ഇത് വെച്ചിട്ട് പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് വയ്ക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ തീ കത്തിക്കാം. ഇപ്പോഴാണ് ഇത് പൊളിക്കും. ഇതിന് ഓയിൽ ഒഴിച്ചു കൊടുത്ത